തെരുവിലൊക്കെ പാട്ട് പാടിയാ താങ്കൾക്ക് ജീവിച്ചു പോകാൻ പറ്റൂ? ഇല്ല, ഒരിക്കലും ഇല്ല സർ. അതെ, ഭയങ്കര പാടാല്ലേ? അതെ. ഒരു ദിവസമൊക്കെ അത്യാവശ്യം എത്ര പൈസ കിട്ടും? നമ്മൾ എവിടെയൊക്കെ ഈ ഏത് ടൗണിലൊക്കെയാ പാടാൻ പോകുന്നത്? കൊല്ലത്തൊക്കെയാണോ അതോ? സാറേ, ഞാൻ വൈഫും കൂടെ, ഞങ്ങള് ഞങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ എന്റെ അച്ഛനും കുടുംബക്കാരും കൂടെ കാണിച്ചതുകൊണ്ട് ഞങ്ങള് മുഖ്യമന്ത്രിയെ കാണാൻ പോയി. ആദ്യം ഞങ്ങള് മുഖ്യമന്ത്രിയെ കണ്ടു. പിന്നെ രണ്ടാമത് ഞങ്ങള് മുഖ്യമന്ത്രിയെ കാണാൻ പോയതിനു ശേഷം പിന്നെ ഞങ്ങൾക്ക് ആഹാരം കഴിക്കാനോ യാത്ര ചെയ്യാനോ ഒന്നും പൈസ ഇല്ലാതെ വന്നപ്പോ ഒരു പ്ലഷർ പ്ലസ് ഒരു സ്കൂട്ടി ബൈക്കിലാണ് പോയത്. അപ്പൊ അതില് ചെന്ന് കഴിഞ്ഞപ്പോഴോ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, തമ്പാനൂര് കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ ഞാൻ പറഞ്ഞു, ബിന്ദു ഞാൻ പാട്ട് പാടിയാൽ ഇയാൾ പൈസ ആൾക്കാരെ ഒന്ന് വാങ്ങിക്കാവോന്ന് ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞു, വേണ്ട, നമ്മൾ അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് നമ്മൾ പോകണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും സഹായം ആരെവിടെങ്കിലും ചോദിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പക്ഷേ പറഞ്ഞു, എന്നാ ഞാൻ പാടി പൈസ പിരിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു പാട്ട് പാടി. എൻ്റെ സാഹചര്യങ്ങൾ പറഞ്ഞ് പാട്ട് പാടിയപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നതിന് മുന്നേ ആൾക്കാർ ഞങ്ങൾക്ക് പൈസ 5, 10, 50, 100 ഒക്കെ ആയിട്ട് ഞങ്ങളെ സഹായിക്കാൻ തുടങ്ങി. കുഞ്ഞുങ്ങളുമായിട്ട് നിൽക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചും അപ്പോൾ പൈസ തന്നോ, കുറേയധികം കാര്യങ്ങൾ തിരക്കിയ ആൾക്കാർ. അങ്ങനെ ഞങ്ങൾക്ക് അന്നൊരു 600-650 രൂപ ഞങ്ങൾക്ക് കിട്ടി. കിട്ടി. ഈ കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ടോ? ഉണ്ടോ? ആർക്കാണ്? മൂത്ത മോനാണോ ചെറിയ മോനെ? 4 വയസ്സുള്ള മോനെ. എന്താ അയാളുടെ പ്രശ്നം? ആ മോന് ബ്രെയിന് ഒരു സിസ്റ്റ് ഉണ്ട്, അതേപോലെ ഹാർട്ടിന് ഒരു ചെറിയ പ്രശ്നമുണ്ട്. ചികിത്സ നടത്താൻ പറ്റിയോ? ചികിത്സ ഞങ്ങള് കൊറോണ ഒക്കെ ആയ സമയത്ത് മോനെ ഫോളോ അപ്പിന് കൊണ്ടുപോയിട്ടില്ല. പക്ഷെ ഇപ്പൊ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഡോക്ടേഴ്സ് ഞങ്ങളെ കൊറേ താമസിച്ചുപോയിന്നല്ല, മോനെ വളരെ ശ്രദ്ധിക്കേണ്ട കുട്ടിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ എന്തോ ഒരു ഓൺലൈൻ ചാനൽ എന്റെ ഒരു വാർത്ത വന്നത് ഈ കേരളത്തിൽ കുറേയധികം ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിൽ കണ്ട ഒരു ഡോക്ടറാണ്, പുള്ളി വളരെ ഫേവറായിട്ട് സംസാരിച്ചു. പുള്ളി പറഞ്ഞു, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, മോന്റെ കാര്യം നമുക്ക് റെഡിയാക്കി എടുക്കാമെന്നേ ഉള്ളൂ എന്ന് വരാൻ പറഞ്ഞു അല്ലേ? അതെ അതെ. ഓക്കേ, അപ്പൊ താങ്കൾ ഈ നമ്മുടെ ഈ തമ്പാനൂർ ബസ് സ്റ്റേഷൻ എവിടെയാണോ താങ്കൾ പാടിയത്? കിഴക്കേക്കോട്ട. കിഴക്കേക്കോട്ടയാണ്? കിഴക്കേക്കോട്ട ബസ് ഒക്കെ വരുന്ന സ്ഥലത്താണോ പാടി? അപ്പൊ അവിടെ പാടിയിട്ട് പിന്നെ താങ്കൾ എന്ത് ചെയ്തു? 650 രൂപ കിട്ടി. അതൊരു ചെറിയ എമൗണ്ട് അല്ല. സാധാരണ ഇങ്ങനെയൊക്കെ തെരുവിൽ പാടുന്ന ആളുകൾക്ക് ആളുടെ 1 രൂപയും 2 രൂപയും ഒക്കെ ആണല്ലോ വെച്ച് കൊടുക്കുന്നത്. ഇത് ആൾക്കാർ കൈ അയച്ച് സഹായം ചെയ്തുകൊണ്ടാണ് ഈ 650 രൂപ ആയത്. അപ്പൊ ഇതൊരു പ്രോത്സാഹനമായോ? വീണ്ടും പിന്നെ പാടിയോ? പ്രോത്സാഹനമല്ല, അപ്പൊ മോന് വിശക്കുന്നെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ കയറിയ കടകളിലെല്ലാം ഫ്രൈഡ് റൈസേ ഉള്ളായിരുന്നുള്ളൂ, കുഴിമന്തി, അൽഫാം, ഇങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളുള്ളൂ. അപ്പൊ മോന് ഫ്രൈഡ് റൈസ് വേണമെന്ന് പറഞ്ഞ് അത് വാങ്ങിച്ചു കൊടുത്തു. വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം ഞങ്ങളുടെ അടുത്തുള്ള ഒരു റൂം എടുക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ എല്ലായിടത്തും ഭയങ്കര റെന്റാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്ക് ബൈക്കിൽ നേരെ തിരിച്ച് കൊല്ലത്ത് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ മോനെ ഫ്രണ്ടില് ഷാളൊക്കെ വെച്ച് കെട്ടി നിർത്തത്തേ ഉള്ളൂ, 4 വയസ്സുള്ള മോനെ. ഇളയാളെ അയാൾ പിടിച്ചേക്കും. അപ്പൊ മോൻ നിന്ന് ഉറങ്ങുന്നത് കാരണം ഞാൻ അവളോട് പറഞ്ഞുകൂടി, നമുക്ക് ആറ്റുകാൽ ക്ഷേത്രത്തിൽ ചെന്നിട്ട് അവിടുത്തെ ദേവസ്വം ബോർഡിൽ ഉദ്യോഗസ്ഥരെ കണ്ടിട്ട് നമുക്ക് ഒന്നുകിൽ അവിടെ ഒരു റൂം ഒരു ദിവസത്തേക്ക് തരാൻ പറയാം, രാവിലെ നമുക്ക് എന്നിട്ട് അവിടുന്ന് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് കണ്ടപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ, ഞാനൊരു കലാകാരനാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവിടെ തകിലും ഒക്കെ വായിക്കുന്ന ചേട്ടന്മാരെല്ലാവരും കൂടെ തിരുമേനിയെടുത്തും എല്ലായിടത്തും പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ച് പൈസ തന്നു. ഒരു 10-2000 രൂപ ഞങ്ങൾക്ക് തന്നു. 2500 രൂപ തന്നു. എന്നിട്ട് പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ക്ഷേത്രത്തിൽ വന്നാൽ മതി, എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് റൂം എടുക്കാനായിട്ട് റൂം ആറ്റിങ്ങിലും എല്ലായിടത്തും തിരക്കി അല്ല, ആറ്റിങ്ങിലല്ല, കഴക്കൂട്ടത്തും എല്ലായിടത്തും തിരക്കി ചെല്ലുമ്പോൾ മോന് വീണ്ടും വിശക്കുന്നെന്ന് പറഞ്ഞ് ഞങ്ങൾ ചെല്ലുന്നത് കഴക്കൂട്ടത്തൊരു മുസ്ലിം പള്ളിയിൽ നോമ്പ് മുറിക്കുന്ന സമയത്ത് അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, നമുക്ക് ഇവിടുന്ന് ആഹാരം കിട്ടും, നമുക്ക് അവിടുന്ന് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരും ഞങ്ങളെ വയറു നിറച്ച ആഹാരവും തന്ന് ഒരു കവറിനകത്ത് നിറച്ച് മക്കൾക്ക് കഴിക്കാനുള്ള ഫ്രൂട്ട്സും എല്ലാം തന്നിട്ട് ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ നിൽക്കാൻ പറഞ്ഞു, നിങ്ങൾക്ക് റൂം എടുക്കാനുള്ള പൈസ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരൊരു റൂം പറയുകയും ചെയ്തു. അങ്ങനെ അവിടെ ഞങ്ങൾ നിന്നു ആറ്റിങ്ങൽ.